ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പനി, ജലദോഷം, കഫക്കെട്ട് ഇതിനൊക്കെയുള്ള ഒരു ഒറ്റമൂലി ആയിട്ടാണ്. 1-2 ഇഞ്ചി എടുത്ത് ഇതുപോലെ തോലെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ കഷണങ്ങളാക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ചക്കരയും ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഒറ്റമൂലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ജലദോഷം പിടിച്ച ആ നിമിഷം തന്നെ ഇതുണ്ടാക്കി കഴിച്ചോളൂ. എങ്കിൽ നിങ്ങൾക്ക് പനി, കഫക്കെട്ട് പോലെയുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ.